ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കാറിന് കുറേ മൈലേജുള്ള ഷോർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ ഫിൽറ്റർ ജസ്റ്റ് അയച്ചിട്ട് ക്ലീൻ ആക്കുന്നത് കാണിച്ചതാണ്. അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്ത കുറേ ആളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ എയർ ഫിൽറ്റർ ക്ലീൻ ആക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത് കാണിച്ചത് ഈ റൂമിൽ തന്നെ ഫുള്ള് ഡസ്റ്റ് ആയിട്ടുണ്ട്. കുറേ പൊടിയുടെ സ്ഥലത്തേക്കുള്ള മണി. അപ്പം എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ നല്ല ഇതായിട്ടുണ്ടാവും. കുറേ ക്ലീൻ ആക്കിയിട്ട് മാറ്റി ക്ലീൻ ആക്കിയിട്ട് വെച്ച് ഫസ്റ്റ് ഇത് ലോക്ക് അൺലോക്ക് ചെയ്യാം. ഇങ്ങനെ ആക്കിയാൽ മതി, ഈസിയായിട്ട് കഴിഞ്ഞ് വരും. ഒരു എയർ ഫിൽറ്റർ എടുക്കാം. അത്യാവശ്യം നല്ല നീറ്റുണ്ട്. ഇത് മാറ്റിയിട്ട് എത്ര ആയിട്ട് കുറച്ച് ആയിട്ട് പൊടിയുണ്ടോ ഇതെല്ലാം അങ്ങനെ ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നും അത്രയൊന്നും ആയിട്ടില്ല. പൊടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഫിക്സ് ചെയ്യും. ഇല്ലേ, എടുക്കുന്ന അത്ര ഈസി അല്ല ബക്കൽ. ഇട്ടേക്കാം ഗ്യാപ്പിലുള്ളത്. ഇതും അങ്ങനെ തന്നെയാണ്. ഇത് കഴിച്ചാൽ അറിയാത്തവരാണെങ്കിൽ ഈ കളിക്കുന്നത് ഞാൻ വണ്ടി വെച്ചിട്ടുള്ള പണിയിട്ടാണ്. പിന്നെ ഈ സമയം നിന്നിട്ടാണ് ഇതൊന്ന് ഫിക്സ് ചെയ്തത്. അതുണ്ടോ, ഇതിലേക്ക് ഗ്യാപ്പിലേക്ക് കറക്റ്റ് കയറണം. ഒന്ന് ഹോൾഡ് ഇതെല്ലാം ഫിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഇട്ടാൽ ഇവിടെ കണ്ട ഈ ലോക്കലാണ്. എവിടെയും കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഓയിൽ നോക്കിയാൽ ഓയിൽ മാറ്റാനായി കളർ മാറ്റില്ല, ബ്ലാക്ക് ആവല്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.